ഇനി എഡിഎമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട തുടരന്വേഷണ ചുമതലയിൽ നിന്ന് കണ്ണൂർ കളക്ടറെ നീക്കി എന്ന ഒരു വിവരം കൂടി നേരത്തെ വന്നിരുന്നു. വിശദമായ അന്വേഷണത്തിന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ എ ഗീത ഐഎഎസിനെ ചുമതലപ്പെടുത്തി ഉത്തരവിറങ്ങി. നവീൻ ബാബുവിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച മുഴുവൻ സംഭവങ്ങളും ഗീത അന്വേഷിക്കുന്നുണ്ട്. ആ വിവരങ്ങൾ കൂടി കെ ജി കമലേഷ് നൽകും. കമലേഷ്, എഡിഎമ്മിന്റെ മരണത്തിലെ തുടരന്വേഷണ ചുമതലയിൽ ഉറപ്പായും കണ്ണൂർ കളക്ടർ തുടരുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല. എന്തായാലും ഇപ്പോൾ നീക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിലെ വിവരങ്ങൾ? ശാലി, നവീൻ ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ, പെട്രോൾ പമ്പിന് കൊടുത്ത NOC അപേക്ഷ, ആരോപണങ്ങൾ, ഈ വിഷയങ്ങളൊക്കെ തന്നെ അന്വേഷിക്കാൻ റവന്യൂ വകുപ്പായിരുന്നു ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയത്. ജില്ലാ കളക്ടറെ കൊടുത്ത പ്രാഥമിക റിപ്പോർട്ട് പക്ഷെ നവീൻ ബാബുവിന്റെ മരണത്തിന് ശേഷം നവീൻ ബാബുവിന് ക്ലീൻചി നൽകിക്കൊണ്ടാണ് നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ടാണ് NOC കൊടുത്തത്. വൈകൽ ഉണ്ടായിട്ടില്ല എന്നൊക്കെയുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. പക്ഷെ ആ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ തന്നെ കണ്ണൂർ കളക്ടർ ആരോപണത്തിന്റെ മുൾമുനയിലാണ്. തുടർന്ന് അങ്ങോട്ട് ബാക്കിയുള്ള തുടരന്വേഷണത്തിന്റെ ചുമതല ഇനി കണ്ണൂർ കളക്ടറെ ഏൽപ്പിക്കേണ്ടതെന്ന് റവന്യൂ മന്ത്രി കെ രാജനാണ് തീരുമാനമെടുത്തത്. പ്രത്യേകിച്ച് ഇപ്പോൾ കലക്ടർക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുള്ള ആക്ഷേപം നവീൻ ബാബുവിന്റെ കുടുംബം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അടക്കം ഉന്നയിക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ എ ഗീതയെ ഇതിന്റെ ചുമതല ഏർപ്പെടുത്തിയിരിക്കുന്നത്. കളക്ടർക്കെതിരെ അന്വേഷണം വേണമെന്നുള്ള, കളക്ടർ മാറ്റണമെന്നടക്കമുള്ള ആവശ്യം വളരെ ശക്തമായി മുന്നിലുണ്ട്. പക്ഷെ കളക്ടർക്കെതിരായി ഇപ്പോൾ ഒരു കൃത്യമായ ഒരു പരാതി എന്ന നിലയ്ക്ക് റവന്യൂ വകുപ്പിന് മുന്നിലേക്ക് എത്തിയിട്ടില്ല. പരാതി കിട്ടുന്ന മുറക്കി ഈ കാര്യത്തിൽ റവന്യൂ മന്ത്രി മുഖ്യമന്ത്രിയുമായി ആലോചിച്ചുകൊണ്ട് തീരുമാനം ഉണ്ടാകും. എന്തായാലും കളക്ടർക്കെതിരെ നടപടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കളക്ടറുടെ നടപടി ഒരുപാട് ദുരൂഹതകൾ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് താൻ ഇരുട്ടിലാണെന്നൊക്കെ പറഞ്ഞ് കുടുംബത്തിന് കത്തയച്ചെങ്കിലും കളക്ടർ ആ യാത്രയപ്പ് ചടങ്ങിലേക്ക് കളക്ടറാണ് വിളിച്ചതെന്നുള്ള ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തന്നെ അദ്ദേഹത്തിന് കുരുക്കാണ്. മാത്രമല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ കമലേഷ് നമ്മൾ സംസാരിച്ചിരുന്ന പോലെ ഈ യാത്രയപ്പിൽ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ദുരൂഹമായ മൗനം അല്ലെങ്കിൽ കുറ്റകരമായ മൗനം ഈ കളക്ടർ അരുൺ കെ വിജയൻ നടത്തി എന്നുള്ളതായിരുന്നു നമ്മൾ ഇതിന്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തത്. മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ ഒരു വിളിക്കാത്ത ഒരു അതിഥിയായി കയറി വന്ന്, അതിഥി എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല, എന്നാലും വിളിക്കാതെ കയറി വന്ന് PP ദിവ്യ ഇത്രയും അധിക്ഷേപമായ പരാമർശങ്ങൾ നടത്തി, ആ മൊത്തം ഇവന്റിനെ അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിനെ മൊത്തം സ്പോയിൽ ചെയ്ത് അവർ എഴുന്നേറ്റ് ധാർഷ്ട്യത്തോടെ ഇറങ്ങി അങ്ങ് പോകുന്നു. ഒരു വാക്ക് പോലും എന്തുകൊണ്ടാണ് ഈ അരുൺ കെ വിജയൻ പറഞ്ഞില്ല എന്നുള്ളത് അന്ന് അതൊരു വലിയ ചോദ്യമായി നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ ദുരൂഹത കൂടുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ ഇപ്പോൾ ഇപ്പോ കമലേഷ് പറഞ്ഞ പോലെ ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത് കളക്ടറാണ് എന്നെ വിളിച്ചത്, രാവിലെ ഞങ്ങൾ ഒരു പരിപാടിയിൽ ഒരുമിച്ച് കണ്ടിരുന്നു, അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഒരു യാത്രയപ്പ് ചടങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതിൽ ദിവ്യ പറഞ്ഞ കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ട്, കളക്ടർ പറഞ്ഞ കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ട്. അപ്പോൾ ഇനി അതിന്റെ നിയമപരമായി അതിൽ ഈ ഫോൺ രേഖകൾ അടക്കം പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അത്തരമൊരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീണ്ടിട്ടുണ്ടോ? അത്തരമൊരു അന്വേഷണത്തിൽ ഈ കാര്യങ്ങൾ നീളും. ശാലിനി, കളക്ടറുടെ നടപടികൾ അടിമുടി ദുരൂഹമാണ്. ചുറ്റും ഇരുട്ടാണെന്നൊക്കെ കളക്ടർ പറയുമ്പോഴും കളക്ടറുടെ പങ്കും ഇപ്പോൾ ഇരുട്ടിലാണ്. ആ കത്തിൽ തന്നെ, നവീൻ ബാബുവിന്റെ കുടുംബത്തിനയച്ച കത്തിൽ തന്നെ ഒരു വാചകമുണ്ട്. അതായത്, സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്, എന്റെ തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച 8 മാസത്തോളമായി എനിക്കറിയാവുന്ന നവീൻ ഏത് കാര്യവും വിശ്വസിപ്പിക്കാവുന്ന ആളാണെന്ന് ഇത് ഇപ്പോഴാണോ നവീൻ ഈ കളക്ടർ പറയേണ്ടത്? തൊട്ടടുത്തിരുന്നുകൊണ്ട് പരസ്യമായി അധിക്ഷേപിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ അധിക്ഷേപിക്കാവുന്നതിന്റെ പരമാവധി ക്ഷണിക്കാതെ എത്തിയ PP ദിവ്യ അധിക്ഷേപിക്കുമ്പോൾ ഒരു ഗൂഢ ചിരിയോട് കൂടിയാണ് കളക്ടർ ആ ദൃശ്യങ്ങളുള്ളത്. അന്ന് തന്നെ ആ ദൃശ്യം പുറത്തു വന്നപ്പോൾ പല IAS ഉദ്യോഗസ്ഥരും നമ്മളോട് അൺഓഫീഷ്യലേക്ക് പറഞ്ഞു, ഇയാൾ എന്താ ഒന്നും മിണ്ടാത്തെന്ന്. ഏതെങ്കിലും ഒരു കളക്ടർ അങ്ങനെ മിണ്ടാതിരിക്കുമോ? ഇത്ര തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച് വിശ്വസിക്കാനാവുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ അവിടെ മാഡം അങ്ങനെ ആയിരുന്നില്ല ADM എന്ന് തിരുത്താൻ ഈ കളക്ടർ തയ്യാറാകണ്ടേ? അത് മാത്രമല്ല, PP ദിവ്യ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി 2 ദിവസങ്ങളിൽ കാണാമെന്ന് മുന്നറിയിപ്പ് കൊടുത്ത് പോയ സമയത്തും അവിടെ പ്രതികരിക്കണ്ടേ? അതിനുശേഷവും അദ്ദേഹം പ്രതികരിക്കണ്ടേ? ഇതുവരെ നമുക്കൊരു അറിവില്ല ദിവ്യ പറഞ്ഞ കാര്യങ്ങൾ ആ സ്പോട്ടിൽ ആ കളക്ടർ നിഷേധിച്ചു എന്നുള്ളത്. ഒരു പക്ഷേ അത്തരത്തിൽ ഒരു ആശ്വാസ വാക്ക് കളക്ടറിൽ നിന്ന് പോലും കിട്ടാത്തതും നവീൻ ബാബുവിനെ ഇത്തരത്തിലൊരു കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടായിരിക്കും. തന്റെ മേലുദ്യോഗസ്ഥൻ പോലും തനിക്കൊപ്പം നിന്നില്ല ആ സമയത്ത് എന്ന് ഒരു പക്ഷേ നവീൻ ബാബുവിനെ വേദന ഉണ്ടാക്കിയിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇരുട്ടിലായി എന്നൊക്കെ പറയുന്ന കളക്ടർക്കെതിരെയും നടപടി ഉണ്ടാകാനുള്ള ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് ഒരു കത്ത് അയച്ചാൽ പോരാ, അതിനപ്പുറത്തേക്ക് പറയേണ്ട സമയങ്ങളിൽ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് കളക്ടർ പറഞ്ഞില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനം. അതിനും അപ്പുറത്തേക്ക് കളക്ടറിന്റെ റോള് അതിലും അധികം ഈ സംഭവത്തിൽ ഉണ്ടോ എന്നുള്ളത്, ഈ തിരക്കഥയിൽ ഗൂഢാലോചനയിൽ കളക്ടർ അരുൺ കെ വിജയന്റെ പങ്ക് എന്താണ് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് പുറത്തേക്ക് വരേണ്ടതാണ്. ഇതുവരെ ആത്മഹത്യാ പ്രേരണാകുറ്റം ചുമത്തിയ PP ദിവ്യയിലേക്ക് പോലീസ് എത്താത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് ഉത്തരം വേണം. അതിനൊപ്പമാണ് പ്രശാന്തൻ എന്ന പരാതിക്കാരന്റെ പിന്നിലെ ദുരൂഹതകൾ, അയാളുടെ ഒപ്പിലെ പേരിലെ ഒക്കെയുള്ള കള്ളത്തരങ്ങൾ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് പുറത്തുവിട്ടത്, അതിലേക്കും അന്വേഷണം എത്തേണ്ടതാണ്. അങ്ങനെ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് എത്തിച്ച എല്ലാ കാരണങ്ങളും അതിന് പിന്നിലെ എല്ലാ തിരക്കഥകളും എല്ലാ കള്ളത്തരങ്ങളും പൊതുസമൂഹത്തിന് മുന്നിലേക്ക്
വരേണ്ടതാണ്.